Hello guys, welcome back to my channel J Vlogs. അപ്പോൾ guys നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ കുറച്ച് ദിവസം കൊണ്ട് എൻ്റെ വണ്ടിയുടെ കോയിലില്ലായിരുന്നു വണ്ടിക്ക്. പിന്നെ ബാറ്ററി നമ്മുടെ എഞ്ചിനകത്ത് കറണ്ട് ബാറ്ററിക്കകത്ത് കയറുന്ന കോയിൽ വഴി കയറത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കോയിൽ കുറച്ച് നാൾ കംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിന്ന് ആ കോയിൽ ആരും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടിക്കകത്ത് എങ്ങനെ കോയിൽ സെറ്റ് ചെയ്യാം, മറ്റേ പഴയ കോയിൽ മാറ്റിട്ട് പുതിയ കോയിൽ സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. പിന്നെ സൈഡിലത്തെ ബാറ്ററി സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ടാങ്കിനടിയിലെ കോയിലിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുറക്കണമെങ്കിൽ ആദ്യം ഈ സൈഡ് കയർ തുറക്കണം. വണ്ടിയുടെ സൈഡ് കയർ തുറന്നിട്ട് പിന്നെ ഈ ഒരു സാധനത്തെ വലിച്ചിട്ട് സീറ്റ് തുറക്കണം. അപ്പോൾ നേരം നമ്മൾ സീറ്റ് അയച്ചിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഈ ടാങ്ക് ഇളക്കണമെങ്കിൽ ഇതുണ്ട്, ഈ ഒരു സ്പ്രിങ് ഉണ്ടല്ലോ, സ്പ്രിങ് അല്ല, ഈ ഒരു ലോക്ക് നമ്മൾ ഇളക്കണം. ഈ ഒരു ലോക്ക് ഇളക്കിയിട്ട് നമുക്ക് നമ്മൾ ഈ ടാങ്ക് അഴിക്കുന്നതിൻ്റെയൊക്കെ എല്ലാത്തിനും മുമ്പാണ്ട് ഈ പെട്രോൾ നമ്മൾ ഓഫ് ചെയ്യണം കേട്ടോ. കാരണം അല്ല പിന്നെ ടാങ്ക് അഴിച്ച് കഴിയുമ്പോൾ പെട്രോൾ ഇല്ല. എന്നിട്ട് ഈ വയറുണ്ട്, ഇത് കാർബറേറ്ററിലോട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കാർബറേറ്ററിൽ പോകുന്ന വയർ ഊരിയിട്ട് ചരിച്ച് പെട്രോൾ പോകും. നമ്മൾ വേറെ എങ്ങോട്ടെങ്കിലും ഇച്ചിരി നേരെ ഇരിക്കേണ്ട രീതി സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് കഴിച്ച് നമ്മളാണ്ട് ഈ സൈഡ് കവറുണ്ട്, ഈ സൈഡ് കവർ എവിടെ ഒരു ലോക്കുണ്ട് ടാങ്കുമായിട്ട്. ആ ലോക്ക് അഴിച്ചടിച്ചിട്ട് തന്നെ ടാങ്ക് ഇങ്ങനെ പൊക്കണം. നമ്മൾ ടാങ്ക് പൊക്കിയിട്ടാണത് ഈ ഗായ്സ് ഇതുണ്ട്, നമ്മൾ പെട്രോളിൻ്റെ ലെവൽ അറിയുന്ന ടാങ്കിനകത്ത് അത് പ്ലഗ് ഊരണം. ഊരി കഴിഞ്ഞിട്ട് ഒരു ഗൈസ് നമ്മൾ ടാങ്ക് ഇങ്ങനെ ഊരിയെടുക്കണുണ്ടോ. അപ്പോൾ ടാങ്കൊക്കെ അയച്ച് മാറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെക്കാൻ പോകുന്നത് ഈ കോയിലാണ് വണ്ടിക്ക് വെക്കേണ്ടത്. അപ്പം ഈ കോയിലാണ് പോയത്. വേണ്ടേ, അതാണ് ഈ കോയിലുണ്ട്. ഈ കോയിൽ ഇതയച്ചിട്ട് ഇവിടെ സെറ്റ് ചെയ്യണം. ഈ കോയിൽ നമുക്ക് അയക്കാൻ പോകും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ് ഇത് 10 നട്ട്. അപ്പം നമ്മൾ 10 സ്പാനർ ഇട്ടിട്ട് അത്യാവശ്യം നമ്മൾ അയച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. എന്നിട്ട് ഇവിടെ ഒരു പ്ലഗുണ്ട്, ഈ പ്ലഗിനകത്തൊന്ന് നമ്മൾ അഴിക്കണം. സീനൊന്നുമില്ല, ഇത് അഴിക്കുന്ന ഈ ലോക്കാണ്. ഈ ലോക്ക് ഇങ്ങനെ താപ്പിട്ട് പ്രസ് ചെയ്തിട്ട് ഊരി ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ ഗൈസ്. ഉണ്ടോ, ഇതാണ് അതിനകത്തിരുന്ന കോല്. ഇപ്പോൾ അടുത്ത പുതിയ കോല് സെറ്റ് ചെയ്യാൻ നമുക്ക് ഇതിനകത്തോട്ട്. അപ്പോൾ എന്താ ഗൈസ്, ഇതാണ് പുതിയത്. അപ്പോൾ നമ്മൾ പുതിയ സെറ്റ് ചെയ്യാൻ പോകുമ്പോൾ എന്താ ഇതിൻ്റെ ഇതുണ്ട്, ഈ സാധനം ഇതിൻ്റെ ബാക്കി വരണം. ബാക്കി വന്നിട്ട് ഇതിനെ ബോൾട്ട് വെച്ചിട്ട് ഇത് എർത്താണ്. ഈ എർത്തും ഇതിനകത്ത് തന്നെ സെറ്റ് ചെയ്തിട്ട് ഈ ഹോളിലോട്ട് വെച്ച് ഉണ്ടോ മുറുക്കി കൊടുക്കണം. ഒരു കാഴ്ചത്തെ ഈ പ്ലഗ് കൂടെ അതായിട്ട് കുത്തണം. ഓക്കെ, അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പം കാഴ്ചത്തെ ഇതാണ് വണ്ടിയുടെ ബാക്കിൽ. നമുക്ക് ബാക്കിൽ സെറ്റ് ചെയ്യുന്ന കാഴ്ചൻ്റെ ഈ ഒരു ലോക്കുണ്ട്, ഈ ഒരു ലോക്ക് ഇളക്കണം. ഇളക്കിയിട്ട് ബാക്കിൽ സെറ്റ് ചെയ്യണേ. കണ്ടോ, ഇത്ര സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. നമ്മൾ പോസിറ്റീവിൻ്റെ നെഗറ്റീവ് ആദ്യം അയച്ചിട്ട് നെഗറ്റീവ് അവിടെ സെറ്റ് ചെയ്യണം. എന്നിട്ട് പോസിറ്റീവ് അടിക്കണം ഗൈസ്.
അപ്പം കാശ് നമ്മൾ ബാറ്ററി വെച്ചിട്ടുണ്ട്. അടുത്തിന് വെക്കേണ്ട ഇതിൻ്റെ ഒരു കവറുണ്ട്. കാരണം ഇത് ഇട്ടാലേ ബാറ്ററി ഇങ്ങോട്ട് വരാതിരിക്കത്തുള്ളൂ. അപ്പോൾ അത് ഇടണം. ഇട്ടിട്ടുണ്ട്. ഇവിടെ കൊണ്ടുവരണം, അതിടണം. നമ്മൾ പ്ലെയർ വെച്ചാണ് ഇടുന്നത്. അതിൻ്റെ ടൂൾസ് എടുത്ത് കിട്ടിയില്ല. നമ്മളിത് അതിൻ്റെ കവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തതിന് നമുക്ക് തിരിച്ച് ടാങ്കൊക്കെ സെറ്റ് ചെയ്യാം. നമ്മൾ ടാങ്ക് വെക്കുന്നതിന് മുമ്പാണ്ട് ഈ 2 ക്ലിപ്പ് ഉണ്ടല്ലോ, ഈ 2 ക്ലിപ്പ് ഈ 2 ബുഷയിൽ സെറ്റ് ചെയ്തിരിക്കണം. ഈ 2 ബുഷ കയറണം, എന്നാലേ അത് കറക്റ്റായിട്ട് ഫിറ്റ് ആകത്തുള്ളൂ. നമുക്ക് ടാങ്ക് വെക്കാം. ഉണ്ടോ? അതായത് ഇങ്ങനെ വെച്ചിട്ട് മുമ്പിലോട്ട് പ്രസ് ചെയ്യണം. അപ്പോൾ അത് ഓക്കെ. എന്നിട്ട് ഈ സ്ലോട്ടിലോട്ട് ഇറക്കിയിട്ടിട്ട് ഇതിൻ്റെ ഒരു ലോക്ക് ഉണ്ട്, ആ ലോക്ക് ഇടണം. അപ്പം കാശ് അതെന്താ നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഒരു ലോക്കാണ്. ഈ ലോക്ക് നമ്മളിത് ഇതിനകത്തൊരു ഹോളുണ്ട്. ആ ഹോളെ കൂടെ അത് കയറ്റിയിട്ട് ഈ പ്ലെയർ വെച്ച് ജസ്റ്റ് ഒന്ന് വളച്ച് വെക്കണം. കാരണം അത് ഊരിപ്പോകരുത്. അതാണ്. എന്നിട്ട് ഇതേ കാശ് നമ്മൾ നന്നിട്ട് ഈ 2 പ്ലഗ് ഊരിയാണ് നമ്മൾ ടാങ്കിനകത്തുള്ളത്. ആ 2 പ്ലഗ് കുത്തണം. എന്നിട്ട് ഇത് അകത്തോട്ട് പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളിവിടെ ഒരു കേബിൾ അയച്ചായിരുന്നു കാർബൈഡോടുള്ള. അത് നമ്മൾ തിരിച്ച് അതേപടി തിരിച്ച് കുത്തിയിട്ട് പെട്രോൾ ഓൺ ചെയ്യുക. എന്നിട്ട് നമ്മളിനി സീറ്റ് സെറ്റ് ചെയ്യണം. സീറ്റ് സെറ്റ് ചെയ്യുന്നത് ഇവിടെ ലോക്കുണ്ട്, ആ ലോക്കുണ്ട്. എന്നിട്ട് നമ്മൾ എന്നിട്ട് ഈ സൈഡിലത്തെ കവറ് എന്നിട്ട് താക്കോലെടുത്തിട്ട് ഉണ്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ പണി കഴിഞ്ഞു. നമുക്കിനി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ തന്നെ ഇവിടെ ന്യൂട്രൽ ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഉണ്ടോ? ബാറ്ററി വെച്ചതിൻ്റെയാണ് ന്യൂട്രൽ ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കിനി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ആയിട്ടുണ്ട്. സ്റ്റെപ്പ് അടിച്ച് തന്നെ വണ്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ലൈറ്റ് ചേട്ടാ, ലൈറ്റ് ഒന്ന് വേണ്ടി എടുത്തേ. കണ്ടോ? ഫോണൊക്കെ വെച്ചാണ്. അപ്പോൾ സെൽഫ് നമ്മൾ വെച്ചതിന് കുഴപ്പമൊന്നുമില്ല. ഞങ്ങളുടെ ഈ ചെറിയൊരു വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ് അടിക്കുക. എന്നിട്ട് സൈഡിൽ കാണുന്ന ബെല്ലൈക്കണം എനേബിൾ ചെയ്യുക. പരമാവധി നിങ്ങൾ എൻ്റെ ചാനൽ ഷെയർ ചെയ്യണം കേട്ടോ. നാളെ അതാണ് ഞാൻ ക്യാമറ വേണം.